സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബാംഗ്ലൂരിൽ നടത്തുന്ന 100ാം വാർഷിക പ്രഖ്യാപന സമ്മേളന പ്രചരണാർത്ഥം വെള്ളിയാഴ്ച പതാക ദിനമായി ആചരിച്ചു. സംസ്ഥാനത്തെ വിവിധ മഹല്ലുകളിൽ പതാക ഉയർത്തലിനൊപ്പം ഖബർ സിയാറത്തുകളും നടന്നു. കോഴിക്കോട്ടെ സമസ്ത ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ സമസ്ത അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുകോയത്തങ്ങൾ പതാക ഉയർത്തി. സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം പ്രാർത്ഥന നിർവഹിച്ചു. സമസ്ത കേന്ദ്ര മുഷാവറാംഗം അബ്ദുസ്സലാം ബാക്കവി സംബന്ധിച്ചു. ഈ ബാംഗ്ലൂർ വെച്ചുകൊണ്ട് നടത്തപ്പെടുന്ന സമ്മേളനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാകുന്ന നേതാക്കന്മാർ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, പ്രത്യേകിച്ച് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി ഡി കെ അടക്കമുള്ള നേതാക്കന്മാർ പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയായിരിക്കും. അതിൻ്റെ മുമ്പായി കൊണ്ടിട്ട് ഈ വെള്ളിയാഴ്ച പതാക ദിനം ആചരിക്കാനും എല്ലാ മഹല്ലുകളിലുള്ള ഖബർസ്ഥാനിൽ വെച്ചുകൊണ്ട് ആ ഖബർസ്ഥാനിൽ മറവിട്ട് കിടക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ, മറ്റ് എല്ലാ മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടിയും അവരെ ഖബറുകളൊക്കെ സിയാർത്ത് ചെയ്യാൻ വേണ്ടിയും മറ്റ് നമ്മളോട് ബന്ധപ്പെട്ട മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും, പ്രത്യേകിച്ച് ഫലസ്തീൻ പോലത്തെ രാജ്യങ്ങളിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന കിരാതനമാവുന്ന പല പ്രവർത്തനങ്ങളും മർദ്ദനങ്ങളുമാണ്, അതിനെതിരിലൊക്കെ ശബ്ദിക്കാൻ, അതിനെതിരിലൊക്കെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനൊക്കെ ശമനത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ കേരളത്തിലുള്ള എന്നല്ല നമ്മളോട് ബന്ധപ്പെട്ട എല്ലാ ഖബർസ്ഥാനങ്ങളും സിയാറത്ത് നടത്തപ്പെടും, പതാക ദിനം ആചരിക്കപ്പെടുകയും ചെയ്യും. ഇതൊരു വളരെ വലിയ വിജയമാകാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുകയും ഇതിനോട് സഹകരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് എല്ലാവരോടും പ്രത്യേകമായി വളർത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. സംസ്ഥാനത്തെ വിവിധ യൂണിറ്റുകളിലും സ്ഥാപനങ്ങളിലും പതാക ഉയർത്തൽ ചടങ്ങുകൾ വിപുലമായി തന്നെ നടന്നു. വേങ്ങര കുന്നുംപുറത്ത് നടന്ന ചടങ്ങിൽ മഹല്ലുകാരനവർ ചെക്കുട്ടി ഹാജി പതാക ഉയർത്തി. പെരിന്തൽമണ്ണ മണലായിൽ നടന്ന ചടങ്ങിൽ സമസ്ത പ്രവർത്തകർ സംബന്ധിച്ചു. ഉള്ളിശ്ശേരിക്കുന്നിലും ഏലിയാപറമ്പിലും കോട്ടക്കലിലെ പ്രവർത്തകരും പതാക ഉയർത്തി. കോട്ടക്കലിൽ നടന്ന ചടങ്ങിൽ സി കെ മൊയ്തീൻ ഫൈസി പതാക ഉയർത്തി. കട്ടിപ്പാറ വെട്ടിയൊഴിഞ്ഞ തോട്ടം, ഇരുങ്കുട്ടൂർ മഹല്ല്, പട്ടാമ്പി തിരുവേഗപ്പുറ പഞ്ചായത്ത്, പെരിങ്ങളം, മമ്പുറം, പതിനാറങ്കൽ, കുളത്തോൾ മഹല്ല്, പന്താരങ്ങാടി, മേൽമുറി തുടങ്ങിയ സ്ഥലങ്ങളിലും പതാക ഉയർത്തി. പുകയൂർ പൊട്ടാണി മഹല്ല് കമ്മിറ്റി, മമ്പുറം വെട്ടം യൂണിറ്റ് കമ്മിറ്റി, കാര്യവട്ടം, അക്കിയമ്പാടം, ഉടുമ്പുന്തോല, വയനാട്ടിലെ കൂളിവയൽ. കർണാടകയിലെ സുള്ളിയയിൽ നടന്ന പതാക ഉയർത്തൽ ചടങ്ങിൽ നിരവധി പേർ സംബന്ധിച്ചു. മമ്പുറം, വെട്ടത്തും കൂരാടി യൂണിറ്റിലും തിരുവേഗപ്പുറത്തും പതാക ഉയർത്തൽ ചടങ്ങ് വിപുലമായി തന്നെ നടന്നു. പാറന്നൂർ പി പി ഇബ്രാഹിം മുസ്ലിയാർ മെമ്മോറിയൽ അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് എൻ സി അബൂബക്കർ മാസ്റ്റർ നേതൃത്വം നൽകി. എടക്കര പൂവത്തിങ്കലിൽ നടന്ന ചടങ്ങിൽ മഹല്ല് കാളി ഷിഹാബ്ദീൻ റഹ്മാനി പതാക ഉയർത്തി. മങ്കേരി യൂണിറ്റിൽ നടന്ന ചടങ്ങിൽ മഹല്ല് പ്രസിഡന്റ് മൊയ്തു ഹാജി പതാക ഉയർത്തി. ഇരുമ്പുഴി ജലാലിയ മദ്രസയിൽ നടന്ന ചടങ്ങിൽ മമ്മദ് ഹാജി പതാക ഉയർത്തി. പൂക്കോ മദ്രസയിൽ മാവിളത്തിൽ സുലൈമാൻ ഹാജിയും പതാക ഉയർത്തി. തിരൂർക്കാടും മെട്ടമ്മൽ മഹലിലും കാസർകോട്ടെ മേഗ്രാർപുത്തൂരിലും പള്ളിച്ചാൽ കുഞ്ഞുകുളം യൂണിറ്റിലും പ്രവർത്തകർ പതാക ഉയർത്തി. സംസ്ഥാനത്തെ നിരവധി യൂണിറ്റുകളിലും മഹല്ലുകളിലുമാണ് സമസ്തയുടെയും പോഷക സംഘടനകളുടെയും ഭാരവാഹികളും പ്രവർത്തകരും നേതാക്കളും സമസ്ത പതാക ദിനത്തെ നെഞ്ചേറ്റി സ്വീകരിച്ചത്. ന്യൂസ് ഡെസ്ക്, സുപ്രഭാതം.